അങ്ങനെ ഇവിടെ കുട്ടുമോൻ അങ്ങനെ അൺബോക്സിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോപ്പി വന്ന് നിൽപ്പുണ്ട് ഇടക്ക്. ചോപ്പി ഒന്ന് നോക്കുന്നുണ്ട് എന്തൊക്കെയാണ് ഇവിടെ നടക്കണേന്ന്. അത് മര്യാദ നോക്കി പൊട്ടിക്കാം. മമ്മി പിടിക്കാം. രണ്ടുപേരും സ്കൂളിൽ നിന്ന് വന്നത് തന്നെ ഒരു കണക്കിനാണ് വന്നത്. അത് ഇത് ചെയ്യാൻ പറ്റുമല്ലോ. ഇതൊക്കെ അതിൽ നിന്നൊരു ക്യാപ്പ് കിട്ടിയിട്ടുണ്ട്. പിന്നെന്താ ഒരു ഇതില്ലേ, കണ്ണടയില്ലേ, വാവ്, കണ്ണട, അതിൻ്റെ ഷെല്ല്. ഇതാണ് സാധനം. ചോപ്പ് നോക്കുക എന്താണ് ഇവിടെ സംഭവം. നവന് അവൾക്ക് തിന്നാനുള്ള എന്തെങ്കിലും ആണെന്നുള്ളതാ. എല്ലാ ഫിറ്റിങ്സ് നടത്തും. സ്കൂളിൽ നിന്ന് വന്നിട്ട് യൂണിഫോം പോലും മാറാൻ നേരം കിട്ടിയിട്ടില്ല രണ്ടെണ്ണത്തിന്. ആ ക്യാപ്പും കണ്ണടയൊക്കെ വെക്കട്ടെ. അല്ല പിന്നെന്തിനാ അതൊക്കെ ഉള്ളത്? അതെല്ലാം വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഫുള്ളായോ? ഞാൻ ക്യാപ്പ് എടുത്ത് വെക്ക്. വെക്ക്, അല്ലേ വെക്ക്, നോക്കട്ടെ, വെക്ക്. കണ്ണട ഇതൊക്കെ വെക്ക്, ക്യാപ്പൊക്കെ വെക്ക്. എന്നാലല്ലേ അതിന്റെ ഫുള്ള് കാണാൻ പറ്റുള്ളൂ. നല്ല കണ്ണട വെക്ക്. ആ ക്യാപ്പ് വെക്ക്. ഇനി പട്ടാളക്കാരുടെ ഡ്രസ്സും കൂടി ഇട്ടാ ഓക്കെ.